നമസ്കാരം, എല്ലാവർക്കും techntips പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുവരെ ചെയ്ത പാറ്റേൺ അല്ലാതെ ഇന്ന് റീസ്റ്റോറേഷൻ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മളൊരു സാധനം കണ്ടുവച്ചിട്ടുണ്ട്. നമ്മുടെ തട്ടുംപുറത്താണ്. വേറെ ഒന്നുമല്ല, ഒരു 50 വർഷത്തിലധികം പഴക്കമുള്ള ടേപ്പ് റെക്കോർഡറാണ്. നമുക്ക് ആദ്യം അത് വെക്കാം. അതിൻ്റെ കൂടെ ഒരു കാര്യം, ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടെ ലൈക്കും ഷെയറും കമൻറ്റും കൂടെ ചെയ്താൽ സന്തോഷം.
ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എപ്പോഴും പറയാനുള്ള പോലെ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ പ്രചോദനം. വീണ്ടും ഇതിൽ നല്ല വീഡിയോസുമായി കാണുന്നവരെ ഗുഡ് ബൈ ഫ്രം മുകേഷ് പാലക്കൽ.